ഹായ് ഫ്രണ്ട്സ്. എന്താ ഹായ് ഫ്രണ്ട്സ്. അക്കീസ് ചിത്തൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. 4 ഡിഗ്രി ഉണ്ട് ഏറ്റവും കുറവ്. ഇനിയും കുറഞ്ഞു വരും, മൈനസിലേക്ക് എത്തും. പഠിക്കാനില്ല. അതെ. ഇപ്പൊ ഇവിടെ സമയം 4 മണി 4:30 ഉണ്ട്. ഇവിടെ പെട്ടെന്ന് ഇരുട്ടായി തുടങ്ങിയിട്ടാ. നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു 10 മണി ടൈമിലൊക്കെ നല്ല വെളിച്ചം. ഇപ്പൊ നേരെ ഓപ്പോസിറ്റാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് ഞങ്ങളൊരു എന്താ പറയാ വെടിക്കെട്ട് കാണാൻ പോണേ. ഇവിടുത്തെ വെടിക്കെട്ട് അതെ, നോർത്താംപ്ടണിൽ റേസ് കോഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ പോണത്. ഇവിടെ അടുത്താണ്. അപ്പൊ അടുത്തായതുകൊണ്ട് നമ്മളൊന്നും പോയി കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അതെ. അപ്പൊ ഞങ്ങളത് 20 മിനിറ്റ്സ് ഉള്ള ഒരു വെടിക്കെട്ടാണ് എന്നൊക്കെ പറയണം. അപ്പൊ ഇനി ബസ് കയറി അവിടെ എത്തിയിട്ട് കാണാം. ആ ഭാഗത്തുള്ള പരിപാടി എടുക്കുന്നത് നല്ല തിരക്കുന്നുണ്ട് അവിടെ. തണവുണ്ട്.
best displays in Northamptonshire for sure. Guys, everyone, there's thousands of you in the crowd now. Thank you so much for coming out, bearing the cold, bearing the rain. Do go and check out the food vendors. Around the corner, we've got barbecue, Mexican, everything you can possibly think of. Thank you to Northampton Town Council for putting this all together for free. Stage Right Productions as well. I've been Daisy Bell. You can listen to my show if you fancy on Monday and Tuesday evenings. And be വെടിക്കെട്ടൊക്കെ കണ്ടില്ലേ? ഗംഭീര വെടിക്കെട്ടായിരുന്നു കേട്ടാ. എത്രയാ? ഒരു 20 മിനിറ്റ് ഉണ്ടായിട്ടുണ്ടാവും. 20 മിനിറ്റ് നല്ല പാട്ടിനനുസരിച്ചുള്ള. അതെ, നമ്മുടെ മ്യൂസിക്കൽ വെടിക്കെട്ട്. പക്ഷെ കോപ്പിറൈറ്റ് കിട്ടുന്നതായിരുന്നു, നമുക്ക് ആ പാട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല വീഡിയോയില്. അതെ, എന്നാലും ഇട്ട് നോക്കാം. വന്നത് മുതലായി അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഗംഭീര വെടിക്കെട്ടായിരുന്നു. നമ്മുടെ എന്താണ് മറ്റേ മ്യൂസിക്കൽ വാട്ടറാ, മറ്റേ മ്യൂസിക്കൽ ഫൗണ്ടൻ, അതുപോലെ തന്നെ മ്യൂസിക്കൽ വെടിക്കെട്ട്. അപ്പൊ എല്ലാരും വീട്ടിൽ പോയി തുടങ്ങി. ഇവിടെ ചുറ്റും വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ വെടിക്കെട്ടുകൾ നടക്കുന്നുണ്ട്. കുറേ സ്ഥലത്തുനിന്ന് ഫയർ വർക്ക്സ്. അടിപൊളി. പക്ഷെ ഈ തണുപ്പാണ് ഒരു പ്രശ്നം. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. ഞാനാണെങ്കിൽ തെർമലൊക്കെ ഇട്ടേക്കണ പിന്നെ ജാക്കറ്റ് എടുത്തില്ല, നല്ല തണുപ്പുണ്ട്. ഗ്ലൗസ് ഇട്ട് കൈ വരച്ചു തുടങ്ങി, ഞാൻ ഗ്ലൗസ് ഇടാത്ത. അപ്പൊ ശരി, അപ്പൊ ഈ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ മുഴുവൻ കാണുക, എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒരുപാട് നാളായി ഞങ്ങൾ വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു തുടങ്ങി, എന്താ ചാനലൊക്കെ പൂട്ടിക്കെട്ടിയോ? പിന്നെ വന്നതാണ്, നല്ല വിഷയം. ഇവിടെ മലയാളീസ് ബാക്കി കൂടെ പോയിട്ടുണ്ട്. മലയാളീസ്. അപ്പൊ ശരി, പിന്നെ കാണാം, പാക്കലാം. ബൈ ബൈ.